ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ. ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ. ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ. ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ. ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ. ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിൽ നമ്മൾ 3-ാമത്തെ അധ്യായം ഹരിദാസ് ഠാക്കൂർ, ശ്രീല ഹരിദാസ് ഠാക്കൂറിന്റെ മഹത്വങ്ങൾ എന്ന അധ്യായമാണ് നമ്മൾ ഇന്നലെ എടുത്തത് അല്ലെ. അതിന്റെ 150ഓളം ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ എടുക്കുകയുണ്ടായി അല്ലെ. രാമചന്ദ്രകാൻ ഒരു സ്ത്രീയെ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് അയക്കുകയും ഹരിദാസ് ഠാക്കൂർ ആ സ്ത്രീയെ പോലും ഭഗവാന്റെ ഭക്തയാക്കി മാറ്റുകയും ഉണ്ടായി. അതാണ് ഒരു പരിശുദ്ധ ഭക്തന്റെ കാരുണ്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇതിൽ പറയുകയുണ്ടായി അല്ലെ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ സ്ഥലം ഉപേക്ഷിച്ച് പോവാമായിരുന്നു. എന്നാൽ ആ സ്ത്രീയെ കൂടി ഭഗവാന്റെ ഭക്തയാക്കി മാറ്റുവാനായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് കാരുണ്യം, ആ സ്ത്രീക്ക് കാരുണ്യം നൽകിയിട്ടായി. നമുക്ക് അതിന്റെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. രാമചന്ദ്രകാൻ എന്താ പറയാ, ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനെ ദ്രോഹിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അതിന്റെ പരിണിത ഫലങ്ങൾ പിന്നീട് നേരിടുകയുണ്ടായി. അതിനെ കുറിച്ചിട്ടാണ് ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളിലൊക്കെ പരാമർശിക്കുന്നത്. 150ാമത്തെ ഇന്നലെ എടുത്തു അല്ലെ, നമുക്കത് ഒന്നുകൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവജ്ഞ നിത്യാനന്ദ അയലെ തരകരെ ആസിയ വസീല ദുർഗാ മണ്ഡപ ഉപരി. പരമപുരുഷ ഭഗവാനായതിനാൽ സർവജ്ഞനായ നിത്യാനന്ദ പ്രഭു രാമചന്ദ്രകാന്റെ ഭവനത്തിൽ വരികയും ദുർഗാ മണ്ഡപത്തിൽ ഇരിക്കുകയും ചെയ്തു. അനേക ലോക ജനസംഖ്യേ അങ്കണ ഭരില വിതര ഹൈദേ രാമചന്ദ്ര സേവക പടായിലാം. ദുർഗാമണ്ഡപവും മുറ്റവും ജനക്കൂട്ടങ്ങളെ കൊണ്ട് നിബിഡമായ അപ്പോൾ ഭവനത്തിൽ അകത്തുണ്ടായിരുന്ന രാമചന്ദ്രകാൻ അയാളുടെ ഭൃത്യനെ നിത്യാനന്ദ പ്രഭുവിന്റെ സമീപത്തേക്ക് അയച്ചു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ രാമചന്ദ്രകാൻ അയാളുടെ ഭൃത്യനെ നിത്യാനന്ദ പ്രഭുവിന്റെ സമീപത്തേക്ക് അയച്ചു. സേവക ബലെ ഗോസായി മോര പടായിലെ കാനാം ഗൃഹസ്ഥരകരതമായ ദീപവാസസ്ഥാനം. ഭൃത്യൻ നിത്യാനന്ദ പ്രഭുവിനെ അറിയിച്ചു, എന്റെ പ്രിയ പ്രഭു രാമചന്ദ്രകാൻ അവിടുന്ന് ഏതെങ്കിലും സാധാരണക്കാരന്റെ ഭവനത്തിൽ താമസിപ്പിക്കുവാൻ എന്നെ ചുമതലപ്പെടുത്തി അയച്ചിരിക്കും. പാൽക്കാരന്റെ ഭവനത്തിലെ പശുത്തൊഴുത്ത് വിശാലമാണ്. അവിടേക്ക് പോകാം. അവിടുന്നോടൊപ്പം ധാരാളം അനുയായികൾ ഉള്ളതിനാൽ ഇവിടെ ദുർഗാ മണ്ഡപത്തിലെ സ്ഥലം അപര്യാപ്തമാണ്. രാമചന്ദ്രകാന്റെ ഭൃത്യന്റെ ഈ ആജ്ഞ ശ്രവിച്ച നിത്യാനന്ദ പ്രഭു അത്യന്തം കുപിതനായി അത്യുച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് പുറത്തു വന്ന അവിടുന്ന് താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിച്ചു. നിത്യാനന്ദ പ്രഭു ആരാണ്? സാക്ഷാൽ ബലരാമൻ തന്നെയാണ് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു, എന്താ പറയാ, ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീ നിത്യാനന്ദ പ്രഭു ശ്രീകൃഷ്ണ ഭഗവാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചിട്ടുള്ളത്. നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമന്റെ തന്നെ അവതാരമാണ് അല്ലെ. അപ്പൊ ആ നിത്യാനന്ദ പ്രഭുവിനെയാണ് അപമാനിക്കുകയുണ്ടായത് അല്ലെ. എന്താ പറയുന്നത്? രാമചന്ദ്രകായൻ എന്റെ വൃത്തിനെ അയച്ചിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഈ സ്ഥലം മതിയാവില്ല, പശുത്തൊഴുത്തുണ്ട്, അവിടെയാണ് നിങ്ങൾക്ക് നല്ല കാര്യമെന്ന് അല്ലെ. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് നല്ലതെന്ന് നിത്യാനന്ദ പ്രഭു പറയുന്നത്. നമ്മൾ വരുന്ന ഭാഗത്തിൽ പഠിക്കും അല്ലെ. ദുർഗാ മണ്ഡപത്തിൽ എന്താണ്? കാളി പൂജയും മറ്റുള്ള അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് അല്ലെ.
സത്യകഹേകരമൊര യോഗ്യനയ മ്ലേച്ഛ ഗോപത കരുതര യോഗ്യഹയ. രാമചന്ദ്രകാൻ പറഞ്ഞത് ശരിയാണ്. ഈ സ്ഥലം എനിക്ക് യോജിച്ചതല്ല. ഇത് ഗോവധം നടത്തുന്ന മാംസഭോജികൾക്ക് യോജിച്ചതാണ്. ഏതബലി ക്രോധ ഗോസായി ഉട്ടിയ ചലീല താരദണ്ഡേ ദീദേശേ ഗ്രാമേ നാരഹീല. ഇത് പറഞ്ഞ ശേഷം നിത്യാനന്ദ പ്രഭു കോപത്തോടെ എഴുന്നേറ്റ് പോയി രാമചന്ദ്രകാനെ ശിക്ഷിക്കുന്നതിനായി അവിടുന്ന് പിന്നീട് ആ ഗ്രാമത്തിൽ പോലും താമസിച്ചില്ല. നിത്യാനന്ദ പ്രഭു ഇരുന്ന സ്ഥലം കുഴിച്ച് അവിടുത്തെ മണ്ണ് നീക്കം ചെയ്യാൻ രാമചന്ദ്രകാൻ ഭൃത്യനോട് ആജ്ഞാപിച്ചു. ദുർഗാക്ഷേത്ര മണ്ഡപവും അങ്കണവും ശുദ്ധീകരിക്കുന്നതിന് രാമചന്ദ്രകാൻ പശുവിന്റെ ചാണകം കൊണ്ട് മെഴുകുകയും ചാണകം കലക്കിയ ജലം തെളിക്കുകയും ചെയ്തു. എന്നിട്ടും അവന്റെ മനസ്സ് അതൃപ്തമായിരുന്നു. ഭഗവാന്റെ പാദങ്ങൾ പറഞ്ഞിട്ടുള്ള മണ്ണ് എല്ലാവരും ശേഖരിക്കുകയും അവിടെ നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന അല്ലെ. അക്രൂരം വൃന്ദാവനത്തിൽ പോയിട്ട് ആ മണ്ണിൽ വീണ് ഉരുളുകയുണ്ട്. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ ദുഷ്ടനായിട്ടുള്ള രാമചന്ദ്രകാൻ അല്ലെ, ഭഗവാനോടും ഭഗവാന്റെ ഭക്തന്മാരോടും അസൂയുള്ള ആ രാമചന്ദ്രകാൻ എന്താ ചെയ്തിട്ടുള്ളത്? നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമൻ തന്നെ ഇരുന്നിട്ടുള്ള ആ സ്ഥലം കുഴിച്ചെടുത്തിട്ട് അവിടുത്തെ മണ്ണൊക്കെ കളയുകയുണ്ടായി. അവിടുന്ന് എടുത്ത് മാറ്റുകയും അവിടെയൊക്കെ ചാണകം എഴുതിയിട്ട് വൃത്തിയാക്കുകയൊക്കെ ചെയ്തു. രാമചന്ദ്രകാന്റെ തൊഴിൽ ചോദ്യം ചെയ്യത്തക്കതായിരുന്നു. എന്തെന്നാൽ അയാൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതി അടയ്ക്കാതിരിക്കാൻ ശ്രമിച്ചു. അതിനാൽ സർക്കാരിന്റെ ധനമന്ത്രി കുപിതനായി അയാളുടെ വസതിയിലേക്ക് വന്നു. രാമചന്ദ്രകന്റെ ദുർഗാമണ്ഡപം മുസ്ലിം മന്ത്രി അയാളുടെ വാസസ്ഥലമാക്കി. അയാൾ ഒരു പശുവിനെ കൊല്ലുകയും അതിന്റെ മാംസം അതേ സ്ഥലത്ത് വെച്ച് പാകം ചെയ്യുകയും ചെയ്തു. നേരത്തെ പറഞ്ഞു അല്ലെ, നിത്യാനന്ദ പ്രഭുവിനെ അപമാനിച്ച് വിട്ടപ്പോഴേ പറഞ്ഞു അല്ലെ, ഇത് വൈഷ്ണവർക്കും ഭഗവാനും ഇരിക്കാൻ പറ്റിയുള്ള സ്ഥലമല്ല നിന്റെ ഈ ദുർഗാമണ്ഡപം. എന്താ പറയാ, ആ പശുവിനെ കൊന്നു തിന്നുന്നവരും അങ്ങനെയുള്ളവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് പാകം ചെയ്ത് തിന്നാനൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അല്ലാതെ ഭഗവാന്റെ സത്കഥകള് ചർച്ച ചെയ്യാനുള്ള സ്ഥലമല്ല. നീ പറഞ്ഞത് സത്യം തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നു എന്ന് പറഞ്ഞു പോവുകയല്ലേ അല്ലെ. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? നികുതിയൊന്നും അടക്കാത്തത് കൊണ്ട് ആ മന്ത്രിയും മറ്റുള്ള ആൾക്കാരൊക്കെ ആ സ്ഥലം കൈയടക്കുകയും അവിടെ ഒരു പശുവിനെ കൊന്നിട്ട് അതിന്റെ മാംസം അവിടെ വെച്ച് പാകം ചെയ്യുകയും ചെയ്തു. അയാൾ രാമചന്ദ്രകാനെ അയാളുടെ ഭാര്യയോടും പുത്രന്മാരോടൊപ്പം തടവിലാക്കുകയും ഗൃഹവും ഗ്രാമവും 3 ദിവസം തുടർച്ചയായി കൊള്ളയടിക്കുകയും ചെയ്തു. രാമചന്ദ്രകാന്റെ ഭാര്യയെയും തടവിലാക്കി ആ ഗ്രാമം മുഴുവനായിട്ടും കൊള്ളയടിക്കുകയും ചെയ്തു. ആ മുറിയിൽ തന്നെ അയാൾ 3 ദിവസം തുടർച്ചയായി ഗോമാംസം പാചകം ചെയ്തു. അടുത്ത ദിവസം അയാൾ അനുയായികളുടെ അകമ്പടിയോടെ അവിടെ നിന്ന് പോയി. മുസ്ലിം മന്ത്രി രാമചന്ദ്രകാന്റെ പദവിയും സമ്പത്തും അനുയായികളെയും എടുത്തു കളഞ്ഞു. ഏറെ നാളുകൾ ആ ഗ്രാമം ഉപേക്ഷിക്കപ്പെട്ടതുപോലെ തുടർന്നു. എവിടെയെങ്കിലും ഒരു ഉന്നത ഭക്തൻ അപമാനിക്കപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ മാത്രം അപരാധത്താൽ ആ പട്ടണം അല്ലെങ്കിൽ പ്രദേശം മുഴുവൻ ബാധിക്കപ്പെടും. ഒരു വൈഷ്ണവനെ ആദ്യം വൈഷ്ണവനെ നിന്ദിക്കുകയുണ്ടായി അല്ലെ. പിന്നീട് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണമാണ് ബലരാമൻ. അപ്പൊ അതേ ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഭഗവാനെയും നിന്ദിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ ഗ്രാമം മുഴുവൻ തന്നെ നശിക്കുകയുണ്ടായി. ഹരിദാസ് ഠാക്കൂർ ചാന്തപുരം എന്നറിയപ്പെടുന്ന ഗ്രാമം വരെ നടന്നു. അവിടെ അദ്ദേഹം ബലരാമാചാര്യന്റെ ഭവനത്തിൽ വസിച്ചു. ഹിരണ്യനും ഗോവർദ്ധനും രാജ്യത്തിന്റെ ആ ഭാഗത്തെ സർക്കാർ ഖജാൻജിമാരായിരുന്നു. അവരുടെ പുരോഹിതന്റെ നാമം ബലരാമാചാര്യൻ എന്നായിരുന്നു. ഹരിദാസ് ഠാക്കൂർ നേരത്തെ ആ വേശ്യാസ്ത്രീക്കൊക്കെ കാരുണ്യം നൽകിയ ആ സ്ത്രീയൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയായി മാറി അല്ലെ. അതിനുശേഷം ആ ഗ്രാമം വിട്ടിട്ട് പോവുകയുണ്ടായിരുന്നു. ഹരിദാസ് ഠാക്കൂറിനെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അത് തീർച്ചയായിട്ടും ലഭിക്കും. ഭഗവാൻ പറയുന്നു, ഭഗവാനെ ദ്രോഹിച്ചാൽ ചിലപ്പോൾ ഭഗവാൻ അത് ക്ഷമിക്കും. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന ദ്രോഹം ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കില്ല അല്ലെ. ഇപ്പൊ രാമചന്ദ്രകാൻ ഹരിദാസ് ഠാക്കൂറിനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തിരിച്ച് അതിന്റെ പ്രതിഫലം ലഭിക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന്റെ കുടുംബവും നശിച്ചു, അദ്ദേഹത്തിന്റെ സമ്പത്തും ഇല്ലാതായി, അദ്ദേഹത്തിന്റെ ഗ്രാമവും നശിച്ചു എല്ലാം. ഹരിദാസ് ഠാക്കൂറിനാൽ അനുഗ്രഹിക്കപ്പെട്ട ബലരാമാചാര്യനെ അദ്ദേഹത്തോട് വളരെ മമതയുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം ഹരിദാസ് ഠാക്കൂറിനെ അതീവ കരുതലോടെയും ശ്രദ്ധയോടെയും ഗ്രാമത്തിൽ താമസിപ്പിച്ചു. ഗ്രാമത്തിൽ ഹരിദാസ് ഠാക്കൂറിന് പുല്ലുമേഞ്ഞ ഏകാന്തമായ ഒരു കുടിൽ നൽകപ്പെട്ടു. അവിടെ അദ്ദേഹം ഹരേ കൃഷ്ണ മന്ത്രകീർത്തനം നിർവഹിച്ചു.
അദ്ദേഹം ബലരാമാചാര്യന്റെ സേവനത്തിൽ നിന്നും അദ്ദേഹം ബലരാമാചാര്യന്റെ ഭവനത്തിൽ നിന്നും പ്രസാദം സ്വീകരിക്കുകയും ചെയ്തു. ഗോവർദ്ധന മജൂദാറിന്റെ പുത്രനായ പിൽക്കാലത്ത് രഘുനാഥദാസ് ഗോസ്വാമി ആയിത്തീർന്ന രഘുനാഥദാസൻ അന്ന് പഠനത്തിൽ മുഴുകിയിരുന്ന ഒരു ബാലകനായിരുന്നു. അദ്ദേഹം ഹരിദാസ് ഠാക്കൂറിനെ കാണാൻ നിത്യവും വന്നിരുന്നു. ആറ് ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയാണ് രഘുനാഥദാസ് ഗോസ്വാമി. അദ്ദേഹം ചെറിയ കുട്ടിക്കാലത്ത് തന്നെ ഹരിദാസ് ഠാക്കൂറിനെ കാണാൻ നിത്യവും വന്നിരുന്നു. ഹരിദാസ കൃപ കരേ താൻഹര ഉപഹര ഹരിദാസ കൃപ കരേ താൻഹര ഉപരേ സേ കൃപ കാരണ ഹൈലെ ചൈതന്യ പായിബരെ. സ്വാഭാവികമായി ഹരിദാസ് ഠാക്കൂറിന് അദ്ദേഹത്തോട് കാരുണ്യം ഉണ്ടായിരുന്നു. ആ വൈഷ്ണവന്റെ കാരുണ്യപൂർണമായ അനുഗ്രഹത്താൽ രഘുനാഥദാസിന് പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം ലഭിച്ചു. ഹിരണ്യന്റെയും ഗോവർദ്ധന്റെയും വസതിയിൽ ഹരിദാസ് ഠാക്കൂറിനെ മഹത്വപ്പെടുത്തുന്ന ചർച്ചകൾ നടക്കുമായിരുന്നു. അല്ലയോ ഭക്തരെ, ദയവായി ആ അത്ഭുത കഥ ശ്രവിച്ചാലും. ഏകദിന ബലരാമ മിനതി കരിയ മജുമദരെ രസഭയ ആയില ഠാക്കൂറലയ. ഒരു ദിവസം ബലരാമാചാര്യൻ ഹരിദാസ് ഠാക്കൂറിനോട് മജൂന്ദാരന്മാരായ ഹിരണ്യന്റെയും ഗോവർദ്ധന്റെയും സഭയിലേക്ക് വരാൻ അങ്ങേയറ്റം വിനയത്തോടെ അഭ്യർത്ഥിച്ചു. പ്രകാരം ബലരാമാചാര്യൻ ഹരിദാസ് ഠാക്കൂറിനെ അവിടേക്ക് കൊണ്ടുപോയി. ഹരിദാസ് ഠാക്കൂറിനെ കണ്ടതും രണ്ട് സഹോദരന്മാരും എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ ചരണകമലങ്ങളിൽ വീണു. അതിനുശേഷം അവർ അങ്ങേയറ്റം ആദരപൂർവ്വം അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം നൽകി. ആ സഭയിൽ അനേകം അഭിജ്ഞരായ പണ്ഡിതരും ബ്രാഹ്മണരും ആദരണീയരായ മാന്യന്മാരും ഉണ്ടായിരുന്നു. ഇരു സഹോദരന്മാരായ ഹിരണ്യനും ഗോവർദ്ധനും വളരെ പാണ്ഡിത്യമുള്ളവരായിരുന്നു. അവിടെയുള്ള എല്ലാവരും 5 വായുകൾ കൊണ്ട് എന്ന പോലെ ഹരിദാസ് ഠാക്കൂറിന്റെ മഹത് ഗുണങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇത് കേട്ട രണ്ട് സഹോദരന്മാരും അത്യന്തം സന്തുഷ്ടരായി. 3 ലക്ഷ നാമ ഠാക്കൂര കരേന കീർത്തന നാമേര മഹിമ ഉട്ടായില്ല പണ്ഡിത ഗണം. ഹരിദാസ് ഠാക്കൂർ നിത്യവും 3 ലക്ഷം പ്രാവശ്യം കൃഷ്ണന്റെ ദിവ്യനാമം ജപിക്കുമെന്ന് സഭയിൽ പ്രതിപാദിക്കപ്പെട്ടു. അപ്രകാരം എല്ലാ അഭിജ്ഞരായ പണ്ഡിതരും ദിവ്യനാമത്തിന്റെ മഹിമകൾ ചർച്ച ചെയ്തു തുടങ്ങി. അവരിൽ ചിലർ പറഞ്ഞു ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലൂടെ ഒരുവൻ പാപപങ്കിലമായ ജീവിതത്തിന്റെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനാവും. മറ്റുള്ളവർ പറഞ്ഞു ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലൂടെ മാത്രം ജീവസത്ത ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാവും. ഹരിദാസ കഹേന നാമരയുയി ഫലനയ നാമേര ഫല കൃഷ്ണപദേ പ്രേമ ഉപജയ. ഹരിദാസ് ഠാക്കൂർ മറുത്തു പറഞ്ഞു, ഈ 2 അനുഗ്രഹങ്ങളും ദിവ്യനാമ ജപത്തിന്റെ യഥാർത്ഥ ഫലമല്ല. വാസ്തവത്തിൽ ദിവ്യനാമം അപരാധരഹിതമായി ജപിക്കുന്നതിലൂടെ ഒരുവൻ കൃഷ്ണന്റെ തൃപ്പാദങ്ങളോടുള്ള തന്റെ ഭാവനിർഭരമായ പ്രേമത്തെ ഉണർത്തും. അവർ പറഞ്ഞിട്ടുള്ള 2 കാര്യങ്ങളും മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എത്തിച്ചേരുന്നു, കൃഷ്ണ പ്രേമം ലഭിക്കുന്നു എന്നുള്ളതാണ്. അല്ലെ, ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലൂടെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാവുന്നു, എല്ലാ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാവുന്നു എന്ന് പറഞ്ഞു. അല്ലെ, അതിനുമുപരിയായിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരി കൃഷ്ണ പ്രേമം ലഭിക്കുകയും ചെയ്യും. ഏവം വ്രതാ സ്വപ്രിയ നാമ കീർത്തിയ ജാതാനുരാഗോ ധൃതചിത്ത ഉച്ചൈ അസത്യദോ വ്രോദിക രൗദികായ ഉന്മാദവാൻ നൃത്യതി ലോകബാഹു. ഒരു വ്യക്തി യഥാർത്ഥത്തിൽ പുരോഗതി പ്രാപിക്കുകയും അവനെ വളരെ പ്രിയപ്പെട്ട ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ അവൻ വിശുദ്ധനാവുകയും ഉച്ചത്തിൽ ദിവ്യനാമം കീർത്തനം ചെയ്യുകയും ചെയ്യും. അതിനു പുറമെ അവൻ ചിരിക്കുകയും കരയുകയും വിശുദ്ധനാവുകയും പുറമേയുള്ളവരെ ഗൗനിക്കാതെ ഭ്രാന്തനെ പോലെ കീർത്തനം ചെയ്യുകയും ചെയ്യും. ആനുഷംഗിക ഫല നാമേര മുക്തി പാപനാശന തഹര ദൃഷ്ടാന്ത ഹൈച്ചേ സൂര്യര പ്രകാശ. മോശവും പാപഭംഗിലമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളുടെ നാശവും ഭഗവാന്റെ ദിവ്യനാമകീർത്തനത്തിന്റെ അനുബന്ധമായ 2 ഉപോൽപ്പന്നങ്ങളാണ്. പ്രഭാതത്തിലെ സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങളിൽ ഇതിന്റെ ഒരു ദൃഷ്ടാന്തം കാണപ്പെടും. സംഹരദികിലം സകൃ ഉദയാത് ഏവ സകലലോകസ്യ തരണിരിവതിമിരജലതിം ജയതി ജന്മം ജയതി ജന്മംഗളം ഹരേർനാമാം
ഉദിച്ചുയരുന്ന സൂര്യൻ സമുദ്രം പോലെ അഗാധമായ ലോകത്തിന്റെ മുഴുവൻ അന്ധകാരവും തൽക്ഷണം ഉന്മൂലനം ചെയ്യുന്നത് പോലെ ഭഗവാന്റെ ദിവ്യനാമം അപരാധരഹിതമായി ഒരിക്കൽ ഉച്ചരിക്കുന്ന വർഷം ഒരു ജീവസത്യയുടെ പാപകരമായ ജീവിതത്തിന്റെ എല്ലാ പ്രതികരണങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. സമസ്ത ലോകത്തിനും ശുഭകരമായ ആ ദിവ്യമായ ഭഗവത് നാമത്തിന് എല്ലാ സ്തുതികളും. ഈ ശ്ലോകേരെ അർത്ഥകര പണ്ഡിതര ഗണ സഭ കഹേ തുമി കഹ അർത്ഥ വിവരണം. ശ്ലോകം ചൊല്ലിയതിനു ശേഷം ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, അല്ലയോ അഭിജ്ഞരായ പണ്ഡിതരെ, ദയവായി ഈ ശ്ലോകത്തിന്റെ അർത്ഥം വിവരിച്ചാൽ. പക്ഷേ സദസ്യർ ഹരിദാസ് ഠാക്കൂറിനോട് അഭ്യർത്ഥിച്ചു, ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിന്റെ അർത്ഥം അങ്ങ് വിശദീകരിക്കുന്നതാണ് ശ്രേഷ്ഠം. ഹരിദാസ കഹേനായച്ചേ സൂര്യരസ ഉദയന ഹൈദയാരംഭേ തമേര ഹയശയം. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, സൂര്യൻ ഉദിക്കാൻ ആരംഭിക്കുമ്പോഴേ അത് പ്രത്യക്ഷമാകുന്നതിന് മുമ്പേ തന്നെ രാത്രിയുടെ അന്ധകാരത്തെ നശിപ്പിക്കുന്നു. ശൗരപ്രേത രാക്ഷസാധീര ഭയഹയ നാശ ഉദയ ഹൈല ധർമ്മകർമ്മ ആദി പരകാശ. സൂര്യപ്രകാശത്തിന്റെ ആദ്യ കിരണം ദൃശ്യമാകുന്നതോടെ കള്ളന്മാരെയും പ്രേതങ്ങളെയും രാക്ഷസന്മാരെയും കുറിച്ചുള്ള ഭയം തൽക്ഷണം അപ്രത്യക്ഷമാകുന്നു. സൂര്യൻ യഥാർത്ഥത്തിൽ ദൃശ്യമാകുമ്പോൾ എല്ലാം പ്രകടമാവുകയും എല്ലാവരും അവരുടെ ധാർമ്മിക കർമ്മങ്ങളും വ്യവസ്ഥാപിത ചുമതലകളും നിർവഹിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഐച്ഛനാമോദയാരംഭേ പാപ ആദിരശയ ഉദയ കൈല കൃഷ്ണപദേ ആയ പ്രമോദയ. അതുപോലെ ഭഗവാന്റെ അപരാധരഹിതമായ ദിവ്യനാമജപം ഉദയമാകുന്നതിന്റെ ആദ്യ സൂചന തന്നെ പാപകരമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളെ അത് തൽക്ഷണം നശിപ്പിക്കുന്നു എന്നതാണ്. തുടർന്നൊരുവൻ ദിവ്യനാമം അപരാധരഹിതമായി ജപിക്കുമ്പോൾ അവൻ കൃഷ്ണന്റെ തൃപ്പാദങ്ങളിലുള്ള ഭാവനിർഭരമായ പ്രേമ സേവനത്തിലേക്ക് ഉണരുന്നു. സൂര്യനെ ഉദിക്കുമ്പോൾ ഉദിക്കുന്നതിന്റെ മുന്നേ തന്നെ അന്ധകാരം ഒക്കെ ഇല്ലാതാവുന്നു അല്ലെ? അതുപോലെ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ തന്നെ എല്ലാ പാപപ്രതികരണങ്ങളും ഇല്ലാതാവുന്നു. അവസാനം അപരാധരഹിതമായിട്ട് ജപിക്കുമ്പോൾ കൃഷ്ണപ്രേമം ലഭിച്ചു. മുക്തി തുച്ഛ ഫലഹയ നാമഭാസഹൈതേ. അപരാധരഹിതമായ ദിവ്യനാമജപം ഉദയമാകുന്നതിന്റെ മിന്നൊളിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിസ്സാരമായ ഫലമാണ് മോക്ഷം. പ്രിയമാണോ ഹരിർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോപിയഗാന്ധാമാം ചിമ്മുദാ ശ്രദ്ധയാ ഗൃണൻ. പ്രിയമാണോ ഹരിർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോപിയഗാന്ധാമാം ചിമ്മുദാ ശ്രദ്ധയാ ഗൃണൻ. ശ്രീമദ് ഭാഗവതം 6:2-49 ശ്ലോകമാണ്. മരിക്കുന്നതിനിടയിൽ അജാമിളൻ അവന്റെ പുത്രൻ നാരായണനെ വിളിക്കാൻ ഉദ്ദേശിച്ച് ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചു. എന്നിരുന്നാലും അവൻ ആത്മീയ ലോകം ദിവ്യനാമം വിശ്വാസത്തോടെയും ആദരവോടെയും ജപിക്കുന്നവരുടെ കാര്യം പിന്നെ എന്തു പറയാൻ? ഏ മുക്തി ഭക്താനാലയ സേ കൃഷ്ണ ചാഹതിദേ. ഒരു പരിശുദ്ധ ഭക്തന് മോക്ഷം അസ്വീകാരമാണ്, എന്നാൽ കൃഷ്ണൻ അതെല്ലായ്പ്പോഴും അനായാസമായി നൽകുന്നു. സാലോക്യ സാഷ്ടി സാരൂപ്യ സാമീപൈക്യത്വം അപ്യുത തീയമാനാം നാഗൃഹണന്തി വിനാമസേവനം ജനാഹ. എനിക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നതിന് മുൻഗണന നൽകുന്ന എന്റെ ഭക്തർ ഞാൻ നൽകുകയാണെങ്കിൽ പോലും സാലോക്യ സാഷ്ടി സാരൂപ്യ സാമീപ്യ മോക്ഷങ്ങളോ അല്ലെങ്കിൽ ഞാനുമായുള്ള ഏകത്വമോ സ്വീകരിക്കുന്നില്ല. ഗോപാല ചക്രവർത്തി നാമ ഏകജന മജുമദാര രഘുവരെ സെയ്യാരിന്ദ പ്രധാന. ഹിരണ്യ മഞ്ജുദാരന്റെയും ഗോവർദ്ധന മഞ്ജുദാരന്റെയും ഭവനത്തിൽ ഉണ്ടായിരുന്ന ഗോപാല ചക്രവർത്തി എന്ന നാമമുള്ള ഒരു വ്യക്തി ഔദ്യോഗികമായി നികുതി ശേഖരിക്കുന്ന മുഖ്യ ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ഗോപാല ചക്രവർത്തി ബംഗാളിലാണ് ജീവിച്ചത്. നികുതി ശേഖരിക്കുന്ന മുഖ്യ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ 12 ലക്ഷം നാണയങ്ങൾ ശേഖരിച്ച് ചക്രവർത്തിയുടെ ഖജനാവിൽ നിക്ഷേപിക്കുകയായിരുന്നു അയാളുടെ ചുമതല. അയാൾക്ക് സുന്ദരമായ ശാരീരിക സവിശേഷതകൾ ഉണ്ടായിരുന്നു. അയാൾ പണ്ഡിതനും യൗവനയുക്തനുമായിരുന്നു. പക്ഷെ ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ ക്ഷണികമായ ഉണർവിനാൽ ഒരുവനെ മോക്ഷം പ്രാപിക്കാൻ കഴിയുമെന്ന പ്രസ്താവന അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ക്രുദ്ധഹയ ബലേസേ സരോഷവചന ബാവുകേര സിദ്ധാന്തശുന പണ്ഡിതരഗണ. ഹരിദാസ് ഠാക്കൂറിന്റെ പ്രസ്താവന കേട്ട ഗോപാല ചക്രവർത്തി എന്ന ഈ യുവാവ് അത്യന്തം കുപിതനായി. അയാൾ തൽക്ഷണം അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ അഭിജ്ഞരായ പണ്ഡിത ഗണങ്ങളെ, വികാരവാനായ ഒരു ഭക്തന്റെ നിർണയം കേട്ടാലും
कोटि जन्मे ब्रह्मज्ञाने यही मुक्ति नया, एक है नामाभासे से मुक्ति हया। कोटि जन्मे ब्रह्मज्ञाने यही मुक्ति नया, एक है नामाभासे से मुक्തി ഹയ. കോടാനുകോടി ജന്മങ്ങൾക്ക് ശേഷം ഒരുവൻ ബ്രഹ്മജ്ഞാനത്തിൽ സമ്പൂർണനാകുമ്പോഴും അവന് മോക്ഷം സിദ്ധിച്ചു എന്ന് വരില്ല. എങ്കിലും ഒരുവന് ദിവ്യനാമത്തിന്റെ പ്രകാശത്തിന്റെ തെല്ലൊരു ഉണർന്നുകൊണ്ട് മാത്രം മുക്തി പ്രാപ്യമാകുമെന്ന് ഇദ്ദേഹം പറയുന്നു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞത് ആ ഗോപാല ചക്രവർത്തി എന്ന യുവാവിനെ പിടിച്ചില്ല അല്ലെ. അദ്ദേഹം പറയുന്നു കോടാനുകോടി ജന്മങ്ങൾക്ക് ശേഷമാണ് ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നത്. അത് സമ്പൂർണമായാലും അവന് മോക്ഷം സിദ്ധിച്ചെന്ന് വരില്ല അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കും. അപ്പോ ഇവിടെ ഹരിദാസ് ഠാക്കൂർ എന്താ പറയുന്നത്? നാമാഭാസത്തിലൂടെ ജപിച്ചാൽ വരെ മുക്തി ലഭിക്കുന്നു എന്നുള്ള കാര്യം അല്ലെ. ഉദാഹരണവും പറഞ്ഞു. അജാമിളൻ തന്റെ പുത്രനെ നാരായണ എന്ന് വിളിച്ചപ്പോൾ ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് സങ്കല്പിക്കുകയും അങ്ങനെ വിഷ്ണുദൂതന്മാരെ അയച്ച് യവകിങ്കരന്മാരെ രക്ഷപ്പെടുത്തുകയും പിന്നീട് അദ്ദേഹം ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. ഹരിദാസ കഹേന ക്യോനെ കരഹ സംശയ ശാസ്ത്രി കഹേ നാമാഭാസ മാത്രേ മുക്തി ഹയ. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, നിങ്ങൾക്ക് സംശയം എന്തിന്? അപരാധരഹിതമായ ദിവ്യനാമ ജപത്തിന്റെ ക്ഷണപ്രഭ കൊണ്ട് മാത്രം മോക്ഷം നേടാൻ കഴിയുമെന്ന് വേദശാസ്ത്രങ്ങൾ പറയുന്നു. ഭക്തി സുഖാകെ മുക്തി അതിതുച്ഛഹയ അതേവ ഭക്തഗണ മുക്തി നഹിലയ. ഭക്തിത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുന്ന ഒരു ഭക്തന് മോക്ഷം തീരെ നിസാരമാണ്. അതിനാൽ പരിശുദ്ധ ഭക്തർ മോക്ഷം നേടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അല്ലേ ജഗദ്ഗുരു, അവിടുന്ന് എന്നെ പ്രത്യക്ഷത്തിൽ ദർശിച്ചതിനാൽ എന്റെ അതീന്ദ്രിയ പരമാനന്ദം ഒരു മഹാസാഗരമായി തീർന്നിരിക്കുന്നു. ആ സാഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ബ്രഹ്മാനന്ദം ഉൾപ്പെടെ സന്തോഷം എന്ന് പറയപ്പെടുന്ന മറ്റെല്ലാം തന്നെ ഒരു കിടാവിന്റെ കുളമ്പുപാടിൽ ഉൾക്കൊള്ളുന്ന ജലത്തോളം മാത്രമാണെന്ന് ഞാനിപ്പോൾ അറിയുന്നു. വിപ്രകഹേ നാമാഭാസേ യദി മുക്തിനയ തബേ തൊമാര നാകടി കരഹേ നിശ്ചയ. ഗോപാല ചക്രവർത്തി പറഞ്ഞു, ഒരുവൻ നാമാഭാസത്തിലൂടെ മോക്ഷം പ്രാപിക്കാത്ത പക്ഷം തീർച്ചയായും ഞാൻ നിങ്ങളുടെ നാസിക ഛേദിക്കും. നാമാഭാസം കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മൂക്ക് ഞാൻ മുറിച്ചു കളയുന്നു പറയും അല്ലെ. ഹരിദാസ കഹേന യദി നാമാഭാസേ മുക്തിനയ തബേ അമാര നാക കാടിമുയെ സുനിശ്ചയ. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ ഗോപാല ചക്രവർത്തിയുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, നാമാഭാസം കൊണ്ട് മോക്ഷം ലഭ്യമല്ലാത്ത പക്ഷം തീർച്ചയായും ഞാൻ എന്റെ നാസിക ഛേദിക്കാം, ഞാൻ തന്നെ മൂക്ക് മുറിച്ചു കൊള്ളാം എന്ന് പറയും. ശൂനി സഭസതുടെ കരി ഹാഹാകാര മജുമദാര ഹേയ് വിപ്രേ കരില്ലാധിക്കാര. വെല്ലുവിളി കേട്ട് ആ സഭയിലെ എല്ലാ അംഗങ്ങളും അങ്ങേയറ്റം അസ്വസ്ഥരാവുകയും ഹാഹാകാരം ഉയർത്തിക്കൊണ്ട് എഴുന്നേൽക്കുകയും ചെയ്തു. ഹിരണ്യ മജൂന്ദാരും ഗോവർദ്ധന മജൂന്ദാരും നികുതി പിരിവുകാരനായ ആ ബ്രാഹ്മണനെ തൽക്ഷണം ശാസിച്ചു. ബലരാമാചാര്യൻ എന്ന് നാമമുള്ള പുരോഹിതനും ഗോപാല ചക്രവർത്തി ഇങ്ങനെ ശാസിച്ചു, നിങ്ങൾ വിഡ്ഢിയായ ഒരു യുക്തിവാദിയാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ഹരിദാസ ഠാക്കൂറെ തുനി കൈലി അപമാന സർവനാശഹ ബേതര നാഹ ബേ കല്യാണ. നിങ്ങൾ ഹരിദാസ് ഠാക്കൂറിനെ അപമാനിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് വളരെ ആപൽക്കരമായ ഒരു അവസ്ഥയുണ്ടാവും. മംഗളകരമായ യാതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ശുനി ഹരിദാസ തബേ ഉട്ടിയ ചലീല മജുദാര ത്യാഗ കരില. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ പോകാനായി എഴുന്നേറ്റു. യജമാനന്മാരായ മജൂദാർ തൽക്ഷണം ഗോപാല ചക്രവർത്തിയെ പുറത്താക്കുകയും അവരുടെ സേവനത്തിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. സഭയിലെ എല്ലാ അംഗങ്ങളുമൊപ്പം 2 മജൂദർമാരും ഹരിദാസ് ഠാക്കൂറിന്റെ പാതാരവിന്ദങ്ങളിൽ വീണു. എന്നാൽ ഹരിദാസ് ഠാക്കൂർ പുഞ്ചിരി തൂകിക്കൊണ്ട് മധുരസ്വരത്തിൽ ഇങ്ങനെ സംസാരിച്ചു, തോമസ ഭാരദോഷനഹി ഏയജ്ഞ ബ്രാഹ്മണ താരദോഷനഹി താര തർക്കനിഷ്ഠമന. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരും തെറ്റുകാരല്ല. ബ്രാഹ്മണൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ അജ്ഞാനി പോലും തെറ്റുകാരനല്ല. കാരണം അവൻ ശുഷ്കമായ ഊഹാപോഹവും യുക്തിയും ശീലിച്ചവനാണ്. തർക്കേര ഗോചരനഹി നാമേര മഹത്വ കോദഹൈദേ ജാനിബേസേ ഏയ് സഭ തത്വ. ഒരുവന് ദിവ്യനാമത്തിന്റെ മഹത്വം തർക്കവും യുക്തിയും കൊണ്ട് ഗ്രഹിക്കാൻ കഴിയില്ല. അതിനാൽ ഈ മനുഷ്യന് ദിവ്യനാമത്തിന്റെ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കാൻ സാധ്യതയില്ല.
യാഹകര കൃഷ്ണ കരുണ കുശല സബാര അമര സംബന്ധേ ദുഃഖ നഹവുഗഹര. നിങ്ങൾ എല്ലാവരും ഇപ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് പോയാലും നിങ്ങളുടെ എല്ലാവരുടെയും മേൽ ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. ഞാൻ അപമാനിക്കപ്പെട്ടതിൽ ദുഃഖിക്കരുത്. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, പരിശുദ്ധനായ ഒരു വൈഷ്ണവന് ആരുടെയും നിന്ദകളെ ഒരിക്കലും ഗൗരവമായി എടുക്കില്ലെന്ന് ഹരിദാസ് താക്കൂറിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഇത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശമാണ്. തൃണാതപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹൻ. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം അത്യന്തം വിനയത്തോടെ താൻ തെരുവിലെ ഒരു വൈക്കോൽ തുരുമ്പിനേക്കാൾ എളിയവനാണെന്ന ചിന്തയോടെ ജപിക്കണം. അവൻ ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനായി തീരണം, സഹിഷ്ണുതയുള്ളവനായിരിക്കണം. എല്ലാ മിഥ്യാഭിമാന ബോധവും വെടിഞ്ഞ് മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനങ്ങളും അർപ്പിക്കാൻ സന്നദ്ധനായിരിക്കണം. അത്തരം ഒരു മാനസികാവസ്ഥയിൽ അവന് ഭഗവാന്റെ ദിവ്യനാമം നിരന്തരം കീർത്തനം ചെയ്യാൻ കഴിയും. ഒരു വൈഷ്ണവൻ സദാ വൃഷ്ണങ്ങളെയും പുലിനെയും പോലെ സഹിഷ്ണുതയും വിനയവും ഉള്ളവനാണ്. അവൻ മറ്റുള്ളവർ ചെയ്യുന്ന നിന്ദകൾ സഹിക്കുന്നു. കാരണം അവൻ തടസ്സമില്ലാതെ ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നതിൽ മാത്രം താല്പര്യപ്പെടുന്നവനാണ്. ഹരിദാസ് ഠാക്കൂറിന് അതിൽ യാതൊരു ദുഃഖവും തോന്നിയില്ല, അല്ലെ? നേരത്തെ രാമചന്ദ്രഗാനും അപമാനിക്കുകയുണ്ടായി. അനന്തരം ഹിരണ്യദാസ മജുംദാർ സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചു വരികയും ഗോപാല ചക്രവർത്തിക്ക് അവിടെ പ്രവേശനം നിരോധിച്ചതായി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. 3 ദിവസത്തിനകം ആ ബ്രാഹ്മണൻ കുഷ്ഠരോഗത്താൽ ആക്രമിക്കപ്പെടുകയും അവന്റെ വളരെ ഉയർന്ന നാസിക ദ്രവിച്ചു താഴെ വീഴുകയും ചെയ്തു. എന്താ സംഭവിച്ചത്? ഹരിദാസ് ഠാക്കൂറിന്റെ മൂക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ബ്രാഹ്മണന്റെ മൂക്ക് തനിയെ ദ്രവിച്ചിട്ട് താഴെ വീണെന്ന് പറയും. കുഷ്ഠരോഗം പിടിപെടുകയും ചെയ്തു. ആ ബ്രാഹ്മണന്റെ കാൽവിരലുകളും കൈവിരലുകളും സ്വർണ്ണവർണ്ണമുള്ള ചെമ്പകമുട്ടുകൾ പോലെ മനോഹരമായിരുന്നു. പക്ഷേ കുഷ്ഠം മൂലം അവയെല്ലാം ചുരുങ്ങുകയും ക്രമേണ ദ്രവിച്ചുരുകി പോവുകയും ചെയ്തു. ഗോപാല ചക്രവർത്തിയുടെ അവസ്ഥ കണ്ടവരെല്ലാം എല്ലാവരും ഹരിദാസ് ഠാക്കൂറിന്റെ പ്രഭാവത്തെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഹരിദാസ് ഠാക്കൂർ ഒരു വൈഷ്ണവനായതിനാൽ ബ്രാഹ്മണന്റെ അപരാധം ഗൗരവത്തിലെടുത്തില്ലെങ്കിലും ഭഗവാൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവിടുന്ന് ബ്രാഹ്മണനെ അനന്തരഫലം അനുഭവിപ്പിച്ചു. ഹരിദാസ് ഠാക്കൂർ ശപിച്ചിട്ടോ അതുകൊണ്ടൊന്നുമല്ല ബ്രാഹ്മണന് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെ? ഭഗവാൻ ശിക്ഷിച്ചു. അതാണ് നേരത്തെയും ഹരിദാസ് ഠാക്കൂർ പറയുകയുണ്ടായി, നിന്റെ മൂക്ക് ഞാൻ മുറിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂക്ക് മുറിച്ചിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറയുകയുണ്ടായി, അല്ലെ? എന്നാൽ നമുക്കറിയാം ഭഗവാനും ഭഗവാന്റെ ദിവ്യനാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, അല്ലെ? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. കലികാലേ നാമരൂപേ കൃഷ്ണാവതാരം. കലികത്തില് നാമത്തിന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു, അല്ലെ? അപ്പൊ ആ നാമത്തിനെ കുറ്റപ്പെടുത്തുന്നത്, നാമത്തിനെ നിന്ദിക്കുന്നത് ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അത് കൂടാതെ ഇവിടെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂർ, അല്ലെ? ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട നമ്മൾ ഇനി പഠിക്കും. ഹരിദാസ് ഠാക്കൂറിനെ മഹാപ്രഭു സ്വന്തം കൈകൾ കൊണ്ട് എടുത്തിട്ട് കൊണ്ടുപോയിട്ടാണ് കടലിൽ സമുദ്രത്തിൽ മുക്കുകയും പിന്നീട് സമാധി ഇരുത്തുകയൊക്കെ ചെയ്തത്. സ്വന്തം കൈകൊണ്ട് ചെയ്യുകയുണ്ടായി. അപ്പോ അത്രയും ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാണ്. അപ്പൊ ആ ഭക്തനെ നിന്ദിച്ചതിന്റെ ഫലം ഇവിടെ ആ ഗോപാല ചക്രവർത്തി അനുഭവിക്കുകയുണ്ടായി. ഇവിടെ പറയുന്നു, ഹരിദാസ് ഠാക്കൂർ ഒരു വൈഷ്ണവനായതിനാൽ ബ്രാഹ്മണന്റെ അപരാധം ഗൗരവത്തിലെടുത്തില്ലെങ്കിലും ഭഗവാൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവിടുന്ന് ബ്രാഹ്മണനെ അനന്തരഫലം അനുഭവിച്ചു. ഭക്ത സ്വഭാവാത്മദോഷ ക്ഷമകരേ കൃഷ്ണ സ്വഭാവ ഭക്ത നിന്ദ സഹിതന പാരേ. ഒരു പരിശുദ്ധ ഭക്തന്റെ സ്വഭാവ സവിശേഷത അജ്ഞാനിയായ ഒരു തെമ്മാടിയുടെ ഏത് അപരാധവും ക്ഷമിക്കും എന്നതാണ്. കൃഷ്ണന്റെ സ്വഭാവ സവിശേഷതയാകട്ടെ തന്റെ ഭക്തരെ നിന്ദിക്കുന്നത് അവിടുന്ന് സഹിക്കാൻ കഴിയില്ല എന്നതാണ്. ഒരു പരിശുദ്ധ ഭക്തൻ അജ്ഞാനിയായിട്ടുള്ള തെമ്മാടിയുടെ ഏത് അപരാധവും ക്ഷമിക്കുന്നു. അതാണ് ഒരു ഭക്തന്റെ സവിശേഷത. കൃഷ്ണന്റെ സവിശേഷത എന്താണ്? തന്റെ ഭക്തരെ നിന്ദിക്കുന്നത് അവിടുന്ന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അവരെ തീർച്ചയായിട്ടും ശിക്ഷിക്കും. വിപ്രേര കുഷ്ഠശൂനി ഹരിദാസ മനെ ദുഃഖി ഹൈല ബാലായ് പുരോഹിത കഹി ശാന്തി പുരായില. ബ്രാഹ്മണനായ ഗോപാല ചക്രവർത്തി കുഷ്ഠരോഗത്താൽ ആക്രമിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഹരിദാസ് ഠാക്കൂർ ദുഃഖിതനായി ഹിരണ്യ മജൂംദാരന്റെ പുരോഹിതനായ ബലരാമാചാര്യനെ അറിയിച്ചതിന് ശേഷം അദ്ദേഹം ശാന്തിപുരത്ത് അദ്വൈതാചാര്യന്റെ ഗൃഹത്തിലേക്ക് പോയി.
അദ്വൈതാചാര്യനെ കണ്ട ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിന് ബഹുമാനവും പ്രണാമങ്ങളും അർപ്പിച്ചു. അദ്വൈതാചാര്യൻ തിരിച്ച് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും ആദരിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യൻ ഗംഗയുടെ തീരത്ത് ഒരു ഏകാന്ത സ്ഥലത്ത് ഹരിദാസ് ഠാക്കൂറിന് വേണ്ടി ഗുഹയ്ക്ക് സമാനമായ ഒരു ഭവനം നിർമ്മിക്കുകയും ഭക്തിയുത സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെയും ഭഗവത്ഗീതയുടെയും യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. ഹരിദാസ് ഠാക്കൂർ നിത്യവും അദ്വൈതാചാര്യന്റെ ഭവനത്തിൽ നിന്നും ഭക്ഷണം സ്വീകരിച്ചു. അവർ ഇരുവരും ഒത്തുചേർന്ന് കൃഷ്ണനെ കുറിച്ചുള്ള സംവാദങ്ങളുടെ അമൃത് ആസ്വദിക്കുകയായിരുന്നു. ഹരിദാസ കഹേ ഗോസായി കരി നിവേദന മോരെ പ്രത്യാഹ നദേഹ കോൻ പ്രയോജന. ഠാക്കൂർ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അദ്വൈതാചാര്യ, അവിടുത്തെ സമക്ഷം ഞാനൊരു കാര്യം സമർപ്പിക്കട്ടെ. അവിടുന്ന് നിത്യവും എനിക്ക് ഭക്ഷിക്കാൻ വിഷയായി ഭക്ഷണം നൽകും. ഇതിന്റെ ആവശ്യം എന്താണ്? പ്രഭു, അവിടുന്ന് അതിമഹാന്മാരായ ബ്രാഹ്മണരും കുലീനരും അടങ്ങുന്ന ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. എങ്കിലും അവിടുന്ന് ഭയമോ ലജ്ജയോ കൂടാതെ താഴ്ന്ന വർഗത്തിൽപ്പെട്ട എന്നെ പോലുള്ള ഒരുവനെ ആദരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രഭു, അവിടുത്തെ പെരുമാറ്റം അസാധാരണമാണ്. വാസ്തവത്തിൽ ചില സമയത്ത് അവിടുന്നതിനോട് സംസാരിക്കുവാൻ ഞാൻ ഭയപ്പെടുന്നു. പക്ഷെ ദയവായി സമൂഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്നും സംരക്ഷിച്ച് എന്നെ അനുഗ്രഹിക്കണമേ. ആചാര്യ കഹേന തുമി ന കരിഹ ഭയ സേ ആചാരി ഭയേ ശാസ്ത്രേ മതഹയ. അദ്വൈതാചാര്യൻ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഹരിദാസ, ഭയപ്പെടേണ്ട. ഞാൻ കർശനമായി ശാസ്ത്രങ്ങളുടെ തത്വങ്ങൾക്കനുസരിച്ച് പെരുമാറാം. തുമി കൈലെ ഹയ കോടി ബ്രാഹ്മണ ഭോജന ഏത ബലി ശ്രദ്ധാപാത്ര കരീല ഭോജന. അദ്വൈതാചാര്യൻ പറഞ്ഞു, അങ്ങേക്ക് ഭോജനം നൽകുന്നത് കൊണ്ട് കോടി ബ്രാഹ്മണർക്ക് ഭോജനം നൽകുന്നത് തുല്യമാണ്. അതുകൊണ്ട് ഈ ശ്രാദ്ധാപാത്രം സ്വീകരിച്ചാലും. അങ്ങനെ അദ്വൈതാചാര്യർ അദ്ദേഹത്തെ ഭക്ഷണം കഴിപ്പിച്ചു. ശ്രാദ്ധം നടത്തുമല്ലേ, പിതൃക്കൾക്കൊക്കെയുള്ള ശ്രാദ്ധം നടത്തുമ്പോൾ അതിന്റെ ആദ്യം അത് പ്രസാദം, ആ പ്രസാദം ഒരു ഉത്തമനായിട്ടുള്ള ബ്രാഹ്മണന് നൽകണമെന്നാണ് അല്ലെ. എന്നാലേ അദ്വൈതാചാര്യൻ എല്ലാ ദിവസവും എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാകുമ്പം എന്താ ചെയ്യാം, ആ പ്രസാദം ആദ്യം ഹരിദാസ് ഠാക്കൂറിനാണ് നൽകിയിട്ടുള്ളത് അല്ലെ. എന്നിട്ട് എന്താ പറയുന്നത്, ഹരിദാസ് ഠാക്കൂറിന് ഭോജനം നൽകുന്നതുകൊണ്ട് കോടി ബ്രാഹ്മണർക്ക് ഭോജനം നൽകുന്നതിന് തുല്യമാണ് എന്നുള്ള കാര്യം. ഇതിന്റെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദര് ഒരു ശ്ലോകം ഇവിടെ കൊടുത്തിരിക്കുന്നു. നമേ ഭക്തശ്ചതുർവേദി മദ്ഭക്ത സ്വഭജ പ്രിയ തസ്മേദേയം തതോ ഗ്രാഹ്യം സജാ പൂജോ യദാഹ്യകം. ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ഒരു അഭക്തൻ ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് വന്നവനും വേദങ്ങൾ പഠിക്കുന്നതും വിദഗ്ധനുമാണെങ്കിലും അവൻ എനിക്ക് പ്രിയപ്പെട്ടവനല്ല. എന്നാൽ ഒരു ആത്മാർത്ഥതയുള്ള ഭക്തൻ മാംസം ഭക്ഷിക്കുന്ന അധമ കുടുംബത്തിൽ നിന്ന് വന്നവനാണെങ്കിലും അവൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അത്തരം ആത്മാർത്ഥതയുള്ള ഒരു പരിശുദ്ധ ഭക്തന് ദാനം നൽകപ്പെടണം. എന്തെന്നാൽ അവൻ എന്നെ പോലെ തന്നെ ആരാധ്യനാണ്. ഹരിദാസ് ഠാക്കൂർ താഴ്ന്ന കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ ഇവിടെ അദ്വൈതാചാര്യ സാക്ഷാൽ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. അദ്ദേഹം ആദ്യം ഹരിദാസ് ഠാക്കൂറിനെ നൽകുകയുണ്ടായി പ്രസാദം. അദ്വൈതാചാര്യൻ ലോകം മുഴുവനുള്ള പതീതാത്മാക്കളെ എങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയുമെന്ന ചിന്തയിൽ സദാ മുഴുകി. അവിടുന്ന് ചിന്തിച്ചു, ലോകം മുഴുവൻ അഭക്തരാൽ പൂരിതമാണ്, അവർ എങ്ങനെ മോചിപ്പിക്കപ്പെടും? കൃഷ്ണേ അവതാരിതേ അദ്വൈത പ്രതിജ്ഞ കരില ജല തുളസി ദിയ പൂജ കരിതേലാകീല. എല്ലാ പതീതാത്മാക്കളെയും മോചിപ്പിക്കുവാൻ ദൃഢനിശ്ചയമെടുത്ത അദ്വൈതാചാര്യൻ കൃഷ്ണനെ അവതരിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഈ പ്രതിജ്ഞയോടെ അവിടുന്ന് ഭഗവാനെ ആരാധിക്കുന്നതിന് ഗംഗാജലവും തുളസീദളവും അർപ്പിക്കുവാൻ ആരംഭിച്ചു. ഹരിദാസക്കാരെ ഗൊൻഫയ നാമസങ്കീർത്തന കൃഷ്ണ അവതീർണ ഹൈവന ഏ തൻരമന. അതുപോലെ ഹരിദാസ് ഠാക്കൂർ കൃഷ്ണൻ അവതരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ഗംഗാതീരത്ത് തന്റെ ഗുഹയ്ക്കുള്ളിൽ കീർത്തനം ചെയ്തു. ഈ രണ്ട് വ്യക്തികളുടെ ഭക്തിയുത സേവനത്താൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. അപ്രകാരം സർവ്വലോകത്തെയും മോചിപ്പിക്കുന്നതിന് അവിടുന്ന് ഭഗവാന്റെ ദിവ്യനാമവും കൃഷ്ണനോടുള്ള ഭാവസമ്പന്നമായ പ്രേമവും പ്രചരിപ്പിച്ചു.
ഹരിദാസ് ഠാക്കൂറിന്റെ അസാധാരണമായ പെരുമാറ്റം സംബന്ധിച്ച മറ്റൊരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് ശ്രവിച്ചാൽ ഒരുവൻ വിസ്മയഭരിതനാവും. ശുഷ്കമായ വാദങ്ങൾ മുന്നോട്ട് വെക്കാതെ അത്തരം സംഭവങ്ങളെ കുറിച്ച് ശ്രവിക്കുക. എന്തുകൊണ്ടെന്നാൽ ഈ സംഭവങ്ങൾ നമ്മുടെ ഭൗതിക യുക്തിക്ക് ഉപരിയായുള്ളതാണ്. ഒരുവൻ അവയിൽ ശ്രദ്ധയോടെ വിശ്വസിക്കണം. ഏകദിന ഹരിദാസ ഗൊൻഫദേവസിയ നാമസങ്കീർത്തനക്കരെ ഉച്ചകരിയ. ഒരു ദിവസം ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ ഗുഹയ്ക്കുള്ളിലിരുന്ന് ഭഗവാന്റെ ദിവ്യനാമം വളരെ ഉച്ചത്തിൽ ചൊല്ലുകയായിരുന്നു. രാത്രി നിലാവിളിച്ച് നടന്നായിരുന്നു. അത് ഗംഗയുടെ തിരകളെ കണ്ണഞ്ചിക്കുന്ന പ്രഭയുള്ളതാക്കി തീർത്തു. സർവ്വ ദിക്കുകളും നിർമ്മലവും സുശോഭിതവുമായിരുന്നു. അപ്രകാരം ശുദ്ധമായ പീഠത്തിന്മേലുള്ള തുളസി ചെടിയോട് കൂടിയ ഗുഹയുടെ സൗന്ദര്യം ദർശിച്ച സകല ജനങ്ങൾ വിസ്മയിക്കുകയും ഹൃദയത്തിൽ സംതൃപ്തരാവുകയും ചെയ്തു. ആ സമയത്ത് ആ മനോഹരമായ അങ്കണത്തിൽ ഒരു സ്ത്രീ പ്രത്യക്ഷയായി. അവളുടെ ശരീരകാന്തി അത്യുജ്വലമായിരുന്നു. അത് ആ സ്ഥലം മുഴുവൻ പീതവർണ്ണത്തിലാക്കി. അവളുടെ ശരീര സുഗന്ധം സർവ്വദിക്കുകളെയും സുഗന്ധപൂരിതമാക്കുകയും ആഭരണങ്ങളുടെ കിലുക്കം കാതിനെ ഭ്രമിപ്പിക്കുകയും ചെയ്തു. അവിടേക്ക് വന്ന ആ സ്ത്രീ തുളസിച്ചെടിയെ നമസ്കരിക്കുകയും തുളസിച്ചെടിക്ക് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഹരിദാസ് ഠാക്കൂർ ഇരുന്നിരുന്ന ഗുഹയുടെ വാതിൽക്കലേക്ക് വരികയും ചെയ്തു. അവൾ കൂപ്പുകൈകളോടെ ഹരിദാസ് ഠാക്കൂറിന്റെ പാദകമലങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചു. പിന്നീട് വാതിൽക്കൽ ഇരുന്ന് വളരെ മാധുര്യമുള്ള സ്വരത്തിൽ സംസാരിച്ചു. അവൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മിത്രമേ, അങ്ങ് സമസ്ത ലോകത്തിന്റെയും സുഹൃത്താണ്. അങ്ങ് അതിസുന്ദരനും യോഗ്യത തികഞ്ഞവനുമാണ്. ഞാൻ ഇവിടെ വന്നത് അങ്ങയോട് ഒത്തുചേരാൻ മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ട പ്രഭു, ദയവായി എന്നെ സ്വീകരിക്കുകയും എന്നോട് കരുണ കാട്ടുകയും വേണമേ. പാവങ്ങളോടും പതിതാത്മാക്കളോടും ദയ കാട്ടുന്നത് എല്ലാ സാധുക്കളുടെയും സ്വഭാവ സവിശേഷതയാണല്ലോ. ഇത് പറഞ്ഞതിന് ശേഷം അവൾ മഹാന്മാരായ തത്വജ്ഞാനികളുടെ പോലും ക്ഷമ നശിപ്പിക്കുന്ന വിധത്തിലുള്ള വിവിധ അംഗവിന്യാസങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങി. ഹരിദാസ് ഠാക്കൂർ അചഞ്ചലനായിരുന്നു. കാരണം അദ്ദേഹത്തിന് വളരെ ഗഹനമായ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അവളോട് വളരെ കാരുണ്യമുണ്ടായിരുന്ന അദ്ദേഹം സംസാരിക്കാൻ ആരംഭിച്ചു. സംഖ്യാനാമ സങ്കീർത്തന ഏയ് മഹായജ്ഞ ആമിഹൈ പ്രതിദിനെ. ഞാൻ എല്ലാ ദിവസവും നിശ്ചിത സംഖ്യ ദിവ്യനാമം ജപം ചെയ്യുന്ന ഒരു മഹായജ്ഞം അനുഷ്ഠിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്ത് ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നു. ജപം ചെയ്യാനുള്ള പ്രതിജ്ഞ പൂർത്തീകരിക്കപ്പെടാതെ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കില്ല. ഞാൻ എന്റെ ജപം പൂർത്തിയാക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകും. വാതിൽക്കൽ ഇരുന്ന് ഹരേ കൃഷ്ണ മന്ത്രജപം കേൾക്കുക. ജപം പൂർത്തിയായാലുടനെ ഞാൻ നിന്നെ നീ ആഗ്രഹിക്കുന്നത് പോലെ സംതൃപ്തിപ്പെടുത്താം. ഇത് പറഞ്ഞതിന് ശേഷം ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ ദിവ്യനാമജപം തുടങ്ങി. ഇപ്രകാരം ആ സ്ത്രീ അദ്ദേഹത്തിന്റെ മുന്നിലിരുന്ന് ദിവ്യനാമജപം ശ്രവണം തുടങ്ങി. കീർത്തനക്കാരി ദയാസി പ്രാതകാല ദേക്കിസായ നാരി ഊട്ടിയ ചലിലാം. ഈ വിധത്തിൽ അദ്ദേഹം കീർത്തനം ചെയ്യുന്നതിരിക്കുന്നതിനിടയിൽ പ്രഭാതം ആഗതമാവുകയും നേരം പുലർന്നെന്ന് കണ്ട ആ സ്ത്രീ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഈ വിധത്തിൽ 3 ദിവസം അവൾ ബ്രഹ്മദേവന്റെ മനസ്സിനെ പോലും വിഭ്രമിക്കുന്ന തരത്തിലുള്ള വിവിധ സ്ത്രൈണഭാവങ്ങൾ പ്രദർശിപ്പിച്ച് ഹരിദാസ് ഠാക്കൂറിനെ സമീപിച്ചു. കൃഷ്ണേ നാമവിഷ്ടമന സദാ ഹരിദാസ ആരണ്യരോധിതൈല സ്ത്രീഭാവ പ്രകാശ. ഹരിദാസ് ഠാക്കൂർ എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ ദിവ്യനാമത്തെ കുറിച്ചുമുള്ള വിചാരങ്ങളിൽ മുഴുകിയിരുന്നു. അതുകൊണ്ട് ആ സ്ത്രീ പ്രദർശിപ്പിച്ച സ്ത്രൈണഭാവങ്ങൾ വനരോധനം പോലെയായി. തൃതീയ ദിവസേര രാത്രി ശേഷ ഠാക്കൂരെ സ്ഥാനെ നാരി കാഹിദേ ലാഗില. 3-ാം ദിവസം രാത്രിയുടെ അന്ത്യത്തിൽ ആ സ്ത്രീ ഹരിദാസ് ഠാക്കൂറിനോട് താഴെ കൊടുത്തിട്ടുള്ളത് പോലെ സംസാരിച്ചു തുടങ്ങി. ദിന വഞ്ചിലാമകരി ആശ്വസന രാത്രി ദിനേനാഹേ തമാര നാമ സമാപന. എന്റെ പ്രിയപ്പെട്ട പ്രഭു, 3 ദിവസം കപടമായ ഉറപ്പുകൾ നൽകി താങ്കൾ എന്നെ വഞ്ചിച്ചിരിക്കുന്നു. കാരണം രാത്രിയും പകലും മുഴുവനുള്ള താങ്കളുടെ ദിവ്യനാമജപം ഒരിക്കലും പൂർത്തിയാകുന്നില്ലെന്ന് ഞാൻ കാണുന്നു. ഹരിദാസ ഠാക്കൂറക്കന ആമിക്ക് കരുമു നിയമ കരിയാചിത കേമനെ ചാടിമു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഞാനൊരു പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ആ നിലയ്ക്ക് അത് ഉപേക്ഷിക്കാൻ എനിക്ക് എങ്ങനെ സാധിക്കും? തബേനാരിക്കാഹെ തന്റെ കരി നമസ്കാര ആമി മായ കരിതയായിലന പരിഷതമാര. ഹരിദാസ് ഠാക്കൂറിന് പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷം ആ സ്ത്രീ പറഞ്ഞു, ഞാൻ പരമദിവ്യോത്തമ പുരുഷന്റെ മായാശക്തിയാണ്. ഞാൻ ഇവിടെ വന്നത് താങ്കളെ പരീക്ഷിക്കാൻ. ആരാ വന്നിട്ടുള്ളത്? സാക്ഷാൽ മായാദേവി അല്ലെ? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? ദേവി ഹേഷ ഗുണമയി മമ മായാ ദുരത്തിയ മാമേവയെ പ്രവർത്തിന്റെ മായാമേതാം തരം. ഭഗവാൻ പറഞ്ഞു, മമ മായ, എന്റെ തന്നെയാണ് മായാശക്തി എന്നത്.
അല്ലെ? അതിനെ എങ്ങനെ മറികടക്കാനായിട്ട് സാധിക്കും? ഭഗവാനിൽ സറണ്ടർ ആയിട്ടുള്ളവർക്ക് ആ മായാശക്തി അതിജീവിക്കാനായിട്ട് സാധിക്കും, അല്ലെ? ഇപ്പൊ ഹരിദാസ് ഠാക്കൂർ ഭഗവാന് പൂർണ്ണമായിട്ടും സറണ്ടർ ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെ? അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരിക്കലും വശീകരിക്കാനായിട്ട് സാധിച്ചില്ല, അല്ലെ? കീഴ്പ്പെടുത്താനായിട്ട് സാധിച്ചില്ല. നമുക്കറിയാം ചരിത്രങ്ങളിൽ ധാരാളം തപസ്സികളൊക്കെ എന്താ പറയാ അപ്സരസുകളുടെ നൃത്തം കൊണ്ട് വിശ്വാമിത്ര മഹർഷിയൊക്കെ 10,000-കണക്കിന് തപസ് ചെയ്തിട്ട് ആ അപ്സരസ് വന്നപ്പോഴൊക്കെ അതിൽ പെട്ടിട്ട് എന്താ പറയാ ആ തപസ്സിന് വന്നത്. ഹരിദാസ് ഠാക്കൂറിന്റെ നേരത്തെ ഇവിടെ ഒരു വേശ്യാസ്ത്രീയെ രാമചന്ദ്രഖാൻ അയച്ചിട്ട് ആ സ്ത്രീയെ പരിശുദ്ധ ഭക്തിയാക്കി. അപ്പൊ ഇവിടെ മായാദേവി തന്നെ വന്നു, സാക്ഷാൽ ഭഗവാന്റെ ശക്തിയായിട്ടുള്ള മായാദേവി തന്നെ പരീക്ഷിക്കാനായിട്ട് വന്നു. അപ്പൊ നോക്കാം നമുക്ക് എന്താണ് പറയുന്നതെന്ന്. ബ്രഹ്മാദി ജീവാമി സപാര മോഹിലുൻ ഏകല തൊമാരാമി മോഹിതേ നാരിലുൻ. ഞാൻ മുമ്പ് ബ്രഹ്മാവിന്റെ മനസ്സിനെ പോലും മോഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ പറ്റി എന്തു പറയാൻ? താങ്കളുടെ മനസ്സിനെ മാത്രം ആകർഷിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. മഹാഭാഗവത തുമി തോമാര ദർശനെ തോമാര കൃഷ്ണനാമ കീർത്തന ശ്രവണേ ചിത്ത ശുദ്ധ ഹൈലെ ചാഹേ കൃഷ്ണനാമ ലൈത്തെ കൃഷ്ണനാമ ഉപദേശി കൃപകരമോത്തെ. എന്റെ പ്രിയപ്പെട്ട പ്രഭു, അങ്ങ് ഏറ്റവും ഉന്നതനായ ഭക്തനാണ്. അങ്ങയെ കാണുകയും അങ്ങ് കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കേൾക്കുകയും ചെയ്തത് കൊണ്ട് മാത്രം എന്റെ അവബോധം പരിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദയവായി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ ആനന്ദ നിർവൃതിയെ പറ്റി ഉപദേശിക്കുന്നതിലൂടെ എന്നോട് കരുണ കാട്ടണമേ. ആര പറയുന്നത്? സാക്ഷാൽ മായാദേവി പറയുന്നു, അങ്ങയുടെ നാമജപം കേട്ടിട്ട് ഞാൻ ശുദ്ധീകരിക്കപ്പെട്ടു, എനിക്ക് അതിന്റെ മഹാത്മ്യമൊക്കെ പറഞ്ഞു തരാനായിട്ട്. ചൈതന്യാവതാരേ വഹേ പ്രേമാവൃതവന്യ സഭ ജീവ പ്രേമേ ഭാസേ പൃഥ്വിഹൈലധ്യന്യ. ചൈതന്യ ഭഗവാന്റെ അവതാരത്താൽ ഇപ്പോൾ ശാശ്വതമായ ഭഗവത് പ്രേമാമൃതത്തിന്റെ ഒരു പ്രളയം ഉണ്ടായിരിക്കുന്നു. എല്ലാ ജീവസത്തുകളും ആ പ്രളയത്തിൽ നീരാടുകയാണ്. സമസ്ത ലോകവും ഇപ്പോൾ ഭഗവാനോട് കൃതജ്ഞത നിർഭരാണ്. ഈ പ്രളയജലത്തിൽ നീരാടാത്ത ഏതൊരുവനും തികച്ചും അപലനീയനാണ്. അത്തരമൊരു വ്യക്തി കോടിക്കണക്കിന് കൽപ്പങ്ങളോളം മോചിപ്പിക്കപ്പെടുക സാധ്യമല്ല തന്നെ. ഇപ്പൊ ഭഗവാന്റെ ദിവ്യനാമത്തിൽ താല്പര്യമില്ലാത്തവരെ അവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏവന്യായേനാഭാസേ സേ ജീവചാര കോടി കൽപ്പകാഭൂതാര നാഹിക നിസ്താര. ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രസ്ഥാനത്തോട്, തിരുനാമജപത്തോട് പ്രാധാന്യം എന്താ പറയാ താല്പര്യമില്ലാത്ത വ്യക്തി, അത്തരം ഒരു വ്യക്തി കോടിക്കണക്കിന് കൽപ്പങ്ങളോളം മോചിപ്പിക്കുക സാധ്യമല്ല തന്നെ എന്ന് പറയും. അപ്പൊ നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ, ഒരു കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു പകലാണെന്ന് പറയും. 1000 ചതുർയുഗങ്ങള് ചേരുമ്പോഴാണ് ഒരു കൽപ്പം, അല്ലെ? അപ്പൊ അത്രയും കാലം കഴിഞ്ഞാലും, അങ്ങനെ കോടിക്കണക്കിന് കൽപ്പങ്ങൾ കഴിഞ്ഞാലും അദ്ദേഹത്തിന് മോചനം ലഭിച്ചില്ല എന്ന് പറയുന്നത്, അല്ലെ? ഭഗവാനെയും ഭഗവാന്റെ തിരുനാമത്തേക്ക് നിന്ദിക്കുകയും അതിന് താല്പര്യമില്ലാതിരിക്കാത്തവരൊക്കെ അത്രയും നിർഭാഗ്യവാന്മാരാണെന്ന് പറയുന്നു. പൂർവേയാമി രാമനാമ പായാച്ചി ശിവ ഹൈദേ തോമാര സങ്കേലവ ഹൈല കൃഷ്ണനാമ ലൈദേ. മുമ്പ് എനിക്ക് മഹാദേവൻ ശിവനിൽ നിന്നും ഭഗവാൻ രാമന്റെ നാമം ലഭിച്ചു. എന്നാൽ ഇപ്പോൾ അങ്ങയുമായുള്ള സമ്പർക്കം മൂലം ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം ജപിക്കുവാൻ അങ്ങേയറ്റം ഉത്സുകനായി തീർന്നിരിക്കും. ആരാ പറയുന്നത്? മായാദേവി, അല്ലെ? ഭഗവാൻ രാമന്റെ ദിവ്യനാമം തീർച്ചയായും മോക്ഷം നൽകുന്നതാണ്. എന്നാൽ കൃഷ്ണന്റെ നാമം ഒരുവനെ അജ്ഞാന സാഗരത്തിന്റെ മറുകരയിൽ എത്തിക്കുകയും അവസാനം അവന് കൃഷ്ണന്റെ ഭാവവരുത പ്രേമം നൽകുകയും ചെയ്യും. മുക്തിഹേതുകതാരഹയ രാമനാമ കൃഷ്ണനാമ പാരകഹയ കാരെ പ്രേമദാന. കൃഷ്ണനാമ ദേഹത്തുമി മോരകരധന്യ അമരെ ബസായച്ചേ ഏയ് പ്രേമവന്യ. ദയവായി കൃഷ്ണന്റെ ദിവ്യനാമം നൽകി എന്നെ ഭാഗ്യവതിയാക്കണമേ. അങ്ങനെയെങ്കിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ആരംഭം കുറിച്ച ഭഗവത് പ്രേമത്തിന്റെ പ്രളയത്തിൽ എനിക്കും ആറാടാകും. ദേവി എന്താ പറയാ, മായാദേവി പറയുന്നു, എനിക്കും ആ ദിവ്യനാമം നൽകി അനുഗ്രഹിക്കണമേ. ഇപ്രകാരം പറഞ്ഞതിന് ശേഷം മായാദേവി ഹരിദാസ് താക്കൂറിന്റെ പാതാരവിന്ദങ്ങളെ വന്ദിച്ചു.
ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം അവൾക്ക് ദീക്ഷ നൽകി. ഭാവാർത്ഥത്തിൽ പറയുന്നു, ഇപ്പോൾ മായ പോലും ഹരിദാസ് ഠാക്കൂറിന്റെ അനുഗ്രഹം നേടാൻ ആഗ്രഹിച്ചു. അതിനാൽ ഹരിദാസ് ഠാക്കൂർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞ് അവൾക്ക് ഔപചാരികമായി ദീക്ഷ നൽകി. ഹരിദാസ് ഠാക്കൂറിനാൽ ഇപ്രകാരം ഉപദേശിക്കപ്പെട്ടതിന് ശേഷം മായ വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് പോയി. ദൗർഭാഗ്യവശാൽ ചില ആളുകൾ ഈ വർണ്ണനകളിൽ വിശ്വാസമില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഇത് കേൾക്കുന്ന എല്ലാവരും വിശ്വാസമുള്ളവരായിത്തീരും. ചൈതന്യാവതാരേ കൃഷ്ണ പ്രേമേ ലുപ്തഹയ ബ്രഹ്മ ശിവ സനകാദി പൃഥ്വിദേ ജന്മീയ. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് ആരംഭം കുറിക്കുന്നതിനായുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരവേളയിൽ ബ്രഹ്മദേവനെയും മഹാദേവൻ ശിവനെയും ചതുഷ്കുമാരന്മാരെയും പോലുള്ള വ്യക്തിത്വങ്ങൾ പോലും ഭാവനിർഭരമായ കൃഷ്ണപ്രേമത്താൽ പ്രലോഭിതരായി ഈ ഭൂമിയിൽ ജന്മമെടുക്കുകയുണ്ടായി. കൃഷ്ണനാമലയനാച്ചേ പ്രേമവന്യായ ബസേ നാരദ പ്രഹ്ലാദാദി അസേ മനുഷ്യ പ്രകാശ്. നാരദ മഹാമുനിയും പ്രഹ്ലാദനെ പോലുള്ള ഭക്തരുൾപ്പെടെ എല്ലാവരും മനുഷ്യരൂപത്തിൽ ഇവിടെ വന്ന് ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം ഒരുമിച്ച് ചേർന്ന് കീർത്തനം ചെയ്തും നൃത്തം ചെയ്തും ഭഗവത് പ്രേമത്തിന്റെ പ്രളയധാരയിൽ നീരാടി. ലക്ഷ്മിയാധികാരി കൃഷ്ണ പ്രേമേ ലുബ്ധഹയ നാമ പ്രേമ സ്വാധീല മനുഷ്യ ജനമീയ. കൃഷ്ണപ്രേമത്താൽ വശീകരിക്കപ്പെട്ട ഭാഗ്യദേവതയും മറ്റുള്ളവരും മനുഷ്യരൂപത്തിൽ ഇറങ്ങി വരികയും പ്രേമപൂർവ്വമുള്ള ഭഗവാന്റെ ദിവ്യനാമം ആസ്വദിക്കുകയും. അന്യരെ കഥ അപ്നേ വ്രജേന്ദ്ര നന്ദന അവതരിക്കരേന പ്രേമരസ ആസ്വാദന. മറ്റുള്ളവരെ പറ്റി എന്തു പറയാൻ, നന്ദമഹാരാജാവിന്റെ പുത്രൻ കൃഷ്ണൻ പോലും ഹരേ കൃഷ്ണ കീർത്തനത്തിന്റെ രൂപത്തിലുള്ള ഭഗവത് പ്രേമത്തിന്റെ അമൃത രുചിക്കുവാൻ സ്വയം അവതരിക്കുന്നു. മായാദാസി പ്രേമമാകെ ഇത്തേക്ക് വിസ്മയ സാധു കൃപ നാമവിന പ്രേമന ജന്മയ. കൃഷ്ണന്റെ ദാസിയായ അവിടുത്തെ ബഹിരംഗ ശക്തി ഭഗവത് പ്രേമത്തിനായി യാചിക്കുന്നെങ്കിൽ അതിലെന്താണ് അത്ഭുതം? ഒരു ഭക്തന്റെ കാരുണ്യം കൂടാതെയും ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ കീർത്തനം കൂടാതെയും ഭഗവത് പ്രേമം ഉണ്ടാവുക സാധ്യമല്ല. ചൈതന്യ ഗോസായിര ലീലാരയിത സ്വഭാവ ത്രിഭുവന നാചകായ പ്രായ പ്രേമഭാവ. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളിൽ ത്രിലോകങ്ങളും ഭഗവത് പ്രേമവുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട് നൃത്തം ആടി കീർത്തനം ചെയ്യുന്നു. അവിടുത്തെ ലീലകളുടെ സവിശേഷതയാണിത്. കൃഷ്ണാദിയാരയത സ്ഥാവര ജംഗമേ കൃഷ്ണ പ്രേമേ മത്തക്കരെ കൃഷ്ണ സങ്കീർത്തനെ. കൃഷ്ണന്റെ ദിവ്യനാമം അത്യാകർഷകമായതിനാൽ അത് കീർത്തനം ചെയ്യുന്ന ചരാചരങ്ങളായ എല്ലാ ജീവസത്തുക്കളും കൃഷ്ണൻ തന്നെയും കൃഷ്ണ പ്രേമത്താൽ ഉത്തേജിതരായി തീരുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്യുന്നതിന്റെ ഫലം ഇതാണ്. സ്വരൂപ ഗോസായി കടജയ യലീലില രഘുനാഥ ദാസമുഖേ യസഭ സുനില. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ പറ്റി സ്വരൂപ് ദാമോദര ഗോസ്വാമി അദ്ദേഹത്തിന്റെ കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിരുന്നതെല്ലാം രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ തിരുമുഖത്തു നിന്നും ഞാൻ ശ്രമിച്ചു. സംക്ഷേപകരിയ ചൈതന്യ കൃപാദേനികി ക്ഷുദ്ര ജീവഹയ. ആ ലീലകൾ ഞാൻ സംഗ്രഹിച്ച് വിവരിച്ചിരിക്കുന്നു. വളരെ നിസാരനായ ഒരു ജീവസത്യയായ ഞാൻ എന്തെല്ലാം എഴുതിയോ അവയെല്ലാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താലാണ്. ആരാ പറയുന്നത്? കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. ഹരിദാസ ഠാക്കൂറ കഹിലുൻ മഹിമാര കണ യഹര ശ്രവണ ഭക്തര ജുഡായ ശ്രവണ. ഹരിദാസ് ഠാക്കൂറിന്റെ മഹിമകളുടെ ഒരു കണിക മാത്രമാണ് ഞാൻ വിവരിച്ചിട്ടുള്ളത്. ഇത് കേൾക്കുന്നത് ഏതൊരു ഭക്തന്റെയും ശ്രവണത്തെ സംതൃപ്തമാക്കുന്നു. ശ്രീരൂപ രഘുനാഥ പാദേ യാരകാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ സ്വാമിമാരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തിരിച്ചവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കും. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീല ശ്രീ ഹരിദാസ് ഠാക്കൂറിന്റെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യ പ്രകാരം. हरिदास ठाकुर की जय, चैतन्य महाप्रभु की जय, कृष्णदास कविराज गोस्वामी की जय, चैतन्य चरितामृतम की जय. हरे कृष्ण. നാളെ അധ്യായം 4 സനാതന ഗോസ്വാമി മഹാപ്രഭുവിനെ ജഗന്നാഥപുരിയിൽ സന്ദർശിക്കുന്നതിനെ കുറിച്ചുള്ള അധ്യായമാണ്. നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരി രാമ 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 ഹരി ഹരി. श्री प्रभुपाद की जय, गुरुराज की जय, टाइगर प्रमाणि हरि हरे कृष्ण. ഹരേ കൃഷ്ണ. മാർക്കുകളിൽ ഇന്നടുത്ത ഭാഗങ്ങളിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ. ശ്രീ പ്രഭുപാദ് ജയ, ഗുരുരാജ് की जय, टाइगर प्रमाणि.
हरे कृष्ण.